ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഹോർമോണുകൾ ഇവയാണ്. റിലീസിംഗ് ഹോർമോണുകളും അതോടൊപ്പം ഇൻഹിബിറ്റിംഗ് ഹോർമോണുകളും പിന്നീട് വാസോപ്രസിനും ഓക്സിറ്റോസിനും. റിലീസിംഗ് ഹോർമോണുകൾ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളത്തിലേക്കും വാസോപ്രസിനും ഓക്സിറ്റോസിനും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിലേക്കും കൊണ്ടുപോകുന്നു. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിൽ വാസോപ്രസിനെയും ഓക്സിറ്റോസിനെയും ശേഖരിച്ചു വയ്ക്കുന്നു. ഇവിടെ റിലീസിംഗ് ഹോർമോണുകൾ ഹൈപ്പോതലാമസിൽ നിന്ന് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലേക്ക് ചെന്നാൽ എന്തു പ്രവർത്തനമാണ് നടക്കുന്നത്? ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ നമുക്ക് ഉന്നയിക്കാവുന്നതേയുള്ളൂ. ആ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്: റിലീസിംഗ് ഹോർമോണുകൾ എങ്ങനെയാണ് മറ്റു ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നത്? ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിച്ച് പീയൂഷഗ്രന്ഥിയുടെ മുൻതളത്തിലേക്ക് അയക്കുന്ന റിലീസിംഗ് ഹോർമോണുകൾ മറ്റു ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, പീയൂഷഗ്രന്ഥിയുടെയും ഹൈപ്പോതലാമസിൻ്റെയും ഘടന സൂചിപ്പിക്കുന്ന ഒരു ചിത്രം പുസ്തകത്തിലുണ്ട്. അവിടെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഈ റിലീസിംഗ് ഹോർമോണുകൾ പീയൂഷഗ്രന്ഥിയുടെ മുൻതളത്തിലേക്ക് എത്തുന്നു. മുൻതളത്തിലേക്ക് എത്തിയതിന് ശേഷം അവിടെ നിന്ന് മറ്റു ചില പ്രധാനപ്പെട്ട ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ആ ഹോർമോണുകളെയാണ് നമ്മൾ ട്രോപ്പിക് ഹോർമോണുകൾ എന്ന് വിളിക്കുന്നത്. ചിത്രീകരണത്തിൽ ട്രോപ്പിക് ഹോർമോണുകൾ ഏതൊക്കെയെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്ന TSH, അധിവൃക്കഗ്രന്ഥിയുടെ കോർട്ടെക്സിനെ ഉത്തേജിപ്പിക്കുന്ന ACTH, ലൈംഗിക അവയവങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഗൊണാഡോട്രോപിക് ഹോർമോൺ, അതേപോലെ നിശ്ചിതമായ ലക്ഷ്യകലയില്ലാത്ത ശരീരത്തിലെ മുഴുവൻ കലകൾക്കും വളർച്ച നൽകുന്ന വളർച്ചാ ഹോർമോൺ, പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ പ്രോലാക്റ്റിൻ, ഇത്തരത്തിലുള്ള ട്രോപ്പിക് ഹോർമോണുകളെയാണ് പീയൂഷഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ചിത്രം പരീക്ഷയ്ക്ക് വരാവുന്നതാണ്. ചിത്രീകരണം പകർത്തി വരച്ച് ലേബൽ ചെയ്യാൻ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണിത്. നമുക്ക് മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന പീയൂഷഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന സൊമാറ്റോട്രോപ്പിൻ്റെ ചില വിശദവിവരങ്ങളിലേക്ക് പോകാം. സൊമാറ്റോട്രോപ്പിൻ്റെ പരിചിതമായ പേരാണ് വളർച്ചാ ഹോർമോൺ. ഈ ഹോർമോണിന് സാധാരണ മറ്റ് ഹോർമോണുകളെ പോലെ നിയതമായ ലക്ഷ്യകലകൾ പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? നമുക്കറിയാം, ശരീരം മുഴുക്കെ ഒരേപോലെയാണ് വളരുന്നത്. അപ്പോൾ എല്ലാ കോശങ്ങളും വളരേണ്ടതുണ്ട്. വളരാനാവശ്യമായ സാഹചര്യം ഒരുക്കിക്കൊടുക്കുന്നത് ഈ സൊമാറ്റോട്രോപ്പിനാണ്. സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ചില രോഗാവസ്ഥകൾ സൃഷ്ടിക്കുന്നുണ്ട്. ശൈശവ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ അസ്ഥികളുടെ വളർച്ച മുരടിച്ച് കുള്ളന്മാരായി തീരാനുള്ള സാധ്യതയുണ്ട്. ഈ അവസ്ഥയെ വാമനത്വം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതേ അവസ്ഥയിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ, അതായത് വളർച്ചാ കാലഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം അമിതമായാൽ പൊക്കവും ഭാരവും കൂടിയ ആൾക്കാരായി അവർ മാറും. ഇതിനെ ഭീമാകാരത്വം എന്ന് പറയും. ഇതേപോലെ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം വളർച്ചാ കാലഘട്ടത്തിന് ശേഷം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് അക്രോമെഗലി. മറ്റ് ജന്തുക്കൾ ഒരു ജീവിഗണത്തിലെ അല്ലെങ്കിൽ സ്പീഷീസിലെ അംഗങ്ങൾക്ക് മാത്രമായി പുറപ്പെടുവിക്കുന്ന രാസവസ്തുക്കളെയാണ് ഫിറോമോൺ എന്ന് വിളിക്കുന്നത്. സഞ്ചാരപാത നിർണ്ണയിക്കൽ, അപായ സൂചന നൽകൽ, ഇണകളെ ആകർഷിക്കൽ, സാന്നിധ്യത്തെക്കുറിച്ചുള്ള സൂചന നൽകൽ എന്നീ ധർമ്മങ്ങളാണ് ഫിറോമോണുകൾക്കുള്ളത്. പ്രധാനപ്പെട്ട ഫിറോമോണുകളും അവ ഉൽപ്പാദിപ്പിക്കുന്ന ജീവജാലങ്ങളുടെയും പേര് കൃത്യമായി പാഠപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരിലേതുപോലെ അല്ലെങ്കിൽ ജന്തുക്കളിലേതുപോലെ സസ്യങ്ങൾക്ക് ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ ഹോർമോണുകളുണ്ട്. ഓക്സിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം പുസ്തകത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കാണ്ഡത്തിൽ അതിൻ്റെ വളർച്ച സൂര്യന് നേരെയാക്കുന്നതും വേരിൽ സൂര്യപ്രകാശത്തിന് എതിരെ പ്രവർത്തനം നടത്തുന്നതും ഈ ഓക്സിനാണ്.
വിവിധ സസ്യ ഹോർമോണുകളെക്കുറിച്ചുള്ള വിശദമായ ഒരു പട്ടിക പാഠപുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ഓക്സിൻ, സൈറ്റോക്കിനിൻ, ഗിബർലിൻ, എഥിലിൻ, അബ്സിസിക് ആസിഡ് എന്നീ ഹോർമോണുകൾ അവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്രോതസ്, അവയുടെ ധർമ്മങ്ങൾ. മറ്റൊന്ന് കൃത്രിമ ഹോർമോണുകളെക്കുറിച്ചാണ്. കൃത്രിമ ഹോർമോണുകളുടെ ഉപയോഗം അതിനെ നിരുത്സാഹപ്പെടുത്തണോ അതോ വിവേചനപരമായി ഉപയോഗിക്കണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈ അധ്യായം നമുക്ക് ചുരുക്കാം. കൃത്രിമ സസ്യ ഹോർമോണുകൾ വിവേചനരഹിതമായി ഉപയോഗിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. എഥിലിൻ എന്ന കൃത്രിമ സസ്യ ഹോർമോൺ വാതകാവസ്ഥയിൽ ആയതിനാൽ അത് ചുറ്റുപാടുമുള്ള മറ്റു ഫലങ്ങളെ പഴുപ്പിക്കാൻ കാരണമാകുന്നു. റബ്ബറിൽ പാലുൽപാദനം കൂട്ടാൻ സഹായിക്കുന്ന എത്തിഫോൺ, കളനശീകരണത്തിന് സഹായിക്കുന്ന 2,4-D, തണ്ടുകളിൽ വേരുമുളപ്പിക്കൽ, ഫലരൂപീകരണം എന്നിവയ്ക്ക് സഹായിക്കുന്ന നാഫ്തലിൻ അസറ്റിക് ആസിഡ്, അതേപോലെ ഇൻഡോൾ ബ്യൂട്രിക് ആസിഡ് എന്നീ കൃത്രിമ സസ്യ ഹോർമോണുകളെക്കുറിച്ചാണ് പാഠപുസ്തകത്തിൽ പിന്നീട് നമ്മൾ പരിചയപ്പെടുന്നത്. ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ആന്തര സമസ്ഥിതി പരിപാലിക്കുന്നതിൽ ഹോർമോണുകൾക്കുള്ള പങ്ക് സൂചിപ്പിക്കുന്ന ഈ അധ്യായം ശാരീരിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ആന്തര സമസ്ഥിതി പരിപാലിക്കാൻ ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂടിയോ കുറഞ്ഞോ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ മൂല്യനിർണയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ അധ്യായം നിങ്ങൾ കൃത്യമായി വായിക്കുക, പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുക, സയൻസ് ഡയറിയിൽ കൃത്യമായി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് സയൻസ് ഡയറിയെ മെച്ചപ്പെടുത്തുക. എല്ലാവർക്കും വിജയാശംസകൾ അറിയിക്കുന്നു. വീണ്ടും SSLC ഒരുക്കം പരിപാടി തുടർച്ചയായി കാണുക. പരീക്ഷയ്ക്ക് ഉയർന്ന സ്കോർ വാങ്ങിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.